നമസ്കാരം. മെഡിക്കൽ സ്റ്റുഡൻസ് കോർണറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കൃഷ്ണേശ്വരി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചുമ എന്നതിനെ കുറിച്ചാണ്. ചുമ വരാത്ത ആൾക്കാരില്ല. അപ്പോൾ ചുമ എന്താണ്, ചുമയുടെ കാരണങ്ങൾ എന്താണ്, എങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും അതിന് മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ചുമയിലോട്ട് പോവാം. എന്താണ് ചുമ? ചുമ നമ്മുടെ ശരീരത്തിലെ ഒരു നോർമൽ റിഫ്ലെക്സ് ആണ്. അതായത് ശ്വസന വ്യവസ്ഥയിൽ എന്തെങ്കിലും അലർജിക് ആയിട്ടുള്ള എന്തെങ്കിലും പൊടിയോ അങ്ങനെ എന്തെങ്കിലും പോവുകയോ ശ്വസന വ്യവസ്ഥയിൽ നിന്നും കഫം പോലെയുള്ള സാധനങ്ങൾ സെക്രീറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അത് പുറത്ത് കളയാൻ ശരീരം പുറപ്പെടുവിക്കുന്ന ഒരു നോർമൽ റിഫ്ലെക്സ് ആണ് ചുമ. ചുമയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പർ റെസ്പിറേറ്ററി, ബ്രോങ്കിയോട്രക്കിയൽ ലങ്സ്, ഇങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്ക് മുതൽ തൊണ്ട വരെ. ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീ എന്ന് പറയുമ്പോൾ നമ്മുടെ തൊണ്ടയിൽ നിന്ന് നമ്മുടെ ലങ്സിലോട്ടുള്ള കണക്ഷനാണ്. പിന്നെ നമ്മുടെ ശ്വാസകോശം. ഇങ്ങനെ 3 രീതിയിലാണ് നമ്മുടെ ചുമയുടെ കാരണങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്. അത് സാധാരണയായി അലർജി കൊണ്ടാണ് ഉണ്ടാകുന്നത്. പുറത്തു നിന്ന് വരുന്ന അലർജി ആകാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ നിന്നുണ്ടാകുന്ന അലർജി കൊണ്ടാണ് ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ നിന്നുണ്ടാകുന്ന ചുമ. പുറത്ത് നിന്ന് വരുന്ന അലർജൻസ് എന്തൊക്കെയാവാം? പൊടിയോ പുകയോ സിഗരറ്റിൻ്റെ സ്മോക്കോ, ഇങ്ങനെയൊക്കെ സാധനങ്ങൾ പെട്ടെന്ന് നമ്മുടെ പൊടിയിൽ ഇറങ്ങുമ്പോൾ ഈ പൊടി നമ്മുടെ മൂക്കിലെത്തുകയും അത് ശ്വാസകോശത്തിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അത് ചുമയായി മാറുകയും ചെയ്യുന്നു. ഇതാണ് പുറത്തു നിന്നുള്ള കാരണം. ഇനി അകത്ത് നിന്നുള്ള അലർജൻസ് എന്തൊക്കെയാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമുക്ക് സൈനസൈറ്റിസ് ഉള്ള സമയത്ത് ഈ കഫം, അതായത് സൈനസിലുണ്ടാകുന്ന സെക്രീഷൻസ് നമ്മൾക്ക് മൂക്ക് വഴി തൊണ്ടയിലെത്തുകയും അത് തൊണ്ട ഇറിറ്റേറ്റ് ചെയ്യുകയും അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചുമയായി അത് പുറത്തു വരികയും ചെയ്യുന്നു. രണ്ടാമത്തെ അലർജൻ, ഉള്ളിൽ നിന്നുണ്ടാകുന്ന അലർജൻ എന്ന് പറയുന്നത് നമ്മുടെ അസിഡിറ്റിയാണ്. അസിഡിറ്റി ഉള്ള സമയത്ത് എന്താ സംഭവിക്കുക? ഈ ആസിഡ് റീഗർജിറ്റേറ്റ് ചെയ്ത് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പുറത്തോട്ട് മീൻസ് തൊണ്ടയിലോട്ട്, അതായത് വയറിനുള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്നു. പുറത്തോട്ട് വന്ന ശേഷം നമ്മുടെ തൊണ്ടയിൽ അത് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അത് ചുമയായി മാറാൻ ചാൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ കാരണങ്ങളാണ് നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ചുമയുണ്ടാകാനുള്ള കാരണം. അതായത് നമ്മുടെ ശ്വസന വ്യവസ്ഥ മൂക്ക് മുതൽ തൊണ്ട വരെ. ഇനി ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീയിൽ എന്തൊക്കെയാണ് കാരണമെന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇൻഫ്ലമേഷൻ, അതായത് ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീയിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ വൈറൽ ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനും ആണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ സാധാരണയായി നമ്മൾ കാണുന്ന പേഷ്യൻസിന് ചുമയായിട്ട് വരുന്നത് തൊണ്ടവേദനയിൽ തുടങ്ങി അത് പനിയായി ചുമയായി മാറുന്നു. ഇത് വൈറൽ ഫീവർ. ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടും തണുപ്പും ഒക്കെ മാറി മാറി വരുന്നത് കൊണ്ട് വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലും, അത് കാരണം നമുക്ക് ചുമയുണ്ടാകാനും സാധ്യതയുണ്ട്. ഈ ചുമയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്നു, ചുമയുണ്ടാകുന്നു. ഈ ചുമയുണ്ടാകുമ്പോൾ വളരെ സിവിയർ ആയിട്ടുള്ള 10-15 പ്രാവശ്യം ചുമയ്ക്കുകയും നമുക്ക് തൊണ്ട അടഞ്ഞു പോകുന്ന ഒരു ഫീലിങ്ങും ഉണ്ടാകുന്നു. ഇനി ഈ വൈറൽ ഇൻഫെക്ഷൻ ബാക്ടീരിയൽ ഇൻഫെക്ഷനായിട്ട് മാറാം. കുറച്ച് ദിവസം ഇത് വൈറൽ ഇൻഫെക്ഷനായിട്ട് നിന്ന ശേഷം സെക്കൻഡറി ഇൻഫെക്ഷനായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും കഫത്തോടു കൂടിയ ചുമയായി മാറുകയും ചെയ്യുന്നു. ആദ്യം വെള്ള നിറവും പിന്നെ അത് മഞ്ഞ നിറത്തിലുള്ള കഫം പുറപ്പെടുവിക്കുന്ന ചുമയായി മാറുന്നു. ഇതാണ് ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചുമ വരാനുള്ള റീസൺ, ഇൻഫ്ലമേഷൻ, അതായത് വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന നീർക്കെട്ട്. 2, ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീയിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷനായ വൂപ്പിംഗ് കഫ്, വില്ലൻ ചുമ. കൊച്ചുകുട്ടികളിൽ കാണുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണിത്. ഇത് കാരണവും ചുമയുണ്ടാകുന്നു. 3 എന്ന് പറയുന്നത് നമ്മുടെ ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീയിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ, അതായത് ബ്ലോക്കോ, ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീന് ഉണ്ടാകുന്ന ബ്ലോക്കും ആകാം, പുറത്തു നിന്നുണ്ടാകുന്ന ബ്ലോക്കും ആവാം. സാധാരണയായി ഇത് ക്യാൻസർ ഉള്ളവരിലാണ്. ലങ്ങിന് ചുറ്റുമുള്ള അവയവങ്ങളിലോ ക്യാൻസർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീയെ കംപ്രസ് ചെയ്യുന്നു, അതായത് പ്രസ് ചെയ്യുകയും അത് ചുമയായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ചുമ ഉണ്ടാകാനുള്ള കാര്യം. ഇതൊന്നും കേട്ട് ഭയപ്പെടേണ്ട. നമുക്ക് ഓരോ ചുമയെ എങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുകയെന്ന് നോക്കാം. അടുത്ത കാരണം എന്ന് പറയുന്നത് ലങ്ങിലുണ്ടാകുന്ന കാരണമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലങ്ങിലുണ്ടാകുന്ന കാരണം എന്ന് പറയുന്നത് നിമോണിയ, പനി കൂടുകയും വൈറൽ ഇൻഫെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ട് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു. തൊണ്ടവേദനയും ജലദോഷമായിട്ട് മാറി ചികിത്സിക്കാതെയോ ശ്രദ്ധിക്കാതെയോ വിട്ടുകഴിഞ്ഞാൽ ഇത് താഴോട്ടിറങ്ങുകയും ശ്വാസകോശത്തിനെ ബാധിക്കുകയും അത് ന്യൂമോണിയായി മാറുകയും ചെയ്യുന്നു. 2 എന്ന് പറയുന്നത് ലങ് ആബ്സസ്, അതായത് ലങ്സിൻ്റെ ഒരു ഭാഗത്ത്
പഴുപ്പ് കെട്ടി നിൽക്കുന്ന അവസ്ഥ, അങ്ങനെയുണ്ടെങ്കിലും അത് ചുമയായി മാറുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ശ്വാസവ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ചുമ വരാനുള്ള കാരണങ്ങൾ. അതുപോലെ ആസ്മയുള്ളവർ, അലർജിക് ആസ്മയുള്ളവരിലും ചുമയായി കാണുന്നു. പക്ഷേ ആസ്മയുള്ളവർ ചുമയേക്കാളും വലിവായിരിക്കും വലിവ്, അതായത് ശ്വാസം എടുക്കാനും വിടാനുമുള്ള ബുദ്ധിമുട്ടായിരിക്കും കൂടുതലായി ഉണ്ടാവുക. ശ്വസന വ്യവസ്ഥയിലല്ലാതെ ഹാർട്ടിൽ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുന്ന അവസരങ്ങളിൽ അത് ചുമയായി പുറത്തോട്ട് വരുന്നു. ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ചുമ കണ്ടുവരുന്നു. അപ്പോൾ ഇതാണ് ചുമ ഉണ്ടാകാനുള്ള കാരണങ്ങൾ. ഇനി ഈ ചുമ എങ്ങനെയാണ് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക, എപ്പോഴാണ് അപകടകാരിയാകുന്നത്? ചുമയെ 3 ആയിട്ട് നമുക്ക് വീണ്ടും ഡിവൈഡ് ചെയ്യാം. 1 അക്യൂട്ട് കഫ്, 2 സബ് അക്യൂട്ട് കഫ്, 3 ക്രോണിക് കഫ്. അക്യൂട്ട് കഫ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഡ്യൂറേഷനുള്ള ചുമ, അതായത് 3 ആഴ്ചയ്ക്കുള്ളിൽ ചുമയുണ്ടായി 3 ആഴ്ചയ്ക്കുള്ളിൽ കുറയുകയാണെങ്കിൽ, ചുമ മാറുകയാണെങ്കിൽ നമ്മൾ അതിനെ അക്യൂട്ട് കഫ് എന്ന് പറയുന്നു. ഇനി സബ് അക്യൂട്ട് കഫ് എന്താണ്? ചുമയുണ്ടായി 3 ആഴ്ച കഴിഞ്ഞ് 8 ആഴ്ച വരെ ഇത് നിലനിൽക്കുകയും അതിനുശേഷം ചുമ കുറയുകയാണെങ്കിൽ നമ്മൾ അതിനെ സബ് അക്യൂട്ട് കഫ് എന്ന് പറയുന്നു. 3 ക്രോണിക് കഫ്, ചുമയുണ്ടായി 2 മാസം കഴിഞ്ഞും, അതായത് 8 ആഴ്ച കഴിഞ്ഞും ചുമ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ക്രോണിക് കഫ് എന്ന് പറയുന്നു. അലർജി കൊണ്ടോ സൈനസൈറ്റിസ് കൊണ്ടോ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടോ അക്യൂട്ടായിട്ടുള്ള കഫ് ഉണ്ടാകുന്നു. അത് നമുക്ക് പെട്ടെന്ന് അത് മാറുന്നതാണ്, അതിനെക്കുറിച്ച് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. 3 മുതൽ 8 ആഴ്ചയുള്ള കഫ് കൂടുതലും ഇൻഫെക്ഷനിൽ തന്നെയാണ് കണ്ടുവരുന്നത്. ഇപ്പോഴത്തെ വൈറൽ ഫീവറിലും ബാക്ടീരിയൽ ഫീവറിലും ഒക്കെ നീണ്ടു നിൽക്കുന്ന 2 മാസം വരെ നീണ്ടു നിൽക്കുന്ന ചുമ ഉണ്ടാകുന്നു. വില്ലൻ ചുമയും ഇതുപോലെ 3 മുതൽ 8 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതും നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചുമ അല്ല. ഇനി ക്രോണിക് കഫ് അപകടകാരിയാണ് ഒരു പരിധി വരെ. അപ്പോൾ നമ്മൾ ക്രോണിക് കഫ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അതിന് ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. 8 ആഴ്ചയിൽ കൂടുതൽ ചുമ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ചികിത്സ തേടേണ്ടതാണ്. ചികിത്സ തേടുന്നതിനൊപ്പം ഡയഗ്നോസിസ് നമ്മൾ നടത്തേണ്ടതാണ്. സ്ഥിരമായി പുകവലിക്കുന്ന ഒരാളാണ്, പുള്ളിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചുമയുണ്ടാകുന്നു, ചുമയോടൊപ്പം കഫത്തിനോടൊപ്പം രക്തം കാണുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. അതും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ കാരണമായിട്ട് വരാം. TB എന്ന് പറയുന്ന ഒരു മാരക രോഗത്തിൻ്റെ കാരണമായിരിക്കാം, അല്ലെങ്കിൽ അത് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമായി മാറാനും അത് കാരണമുണ്ട്. 8 ആഴ്ചയിൽ കൂടുതൽ ചുമ നീങ്ങി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു വൈദ്യസഹായം തേടേണ്ടതാണ്. ഈ 3 ആഴ്ചയിൽ ചുമ കുറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ 2 മാസത്തിൽ കൂടുതൽ ചുമ നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണുകയും ആ ചുമയുടെ കാരണം കണ്ടെത്തുകയും അതിൻ്റെ ചികിത്സ നടത്തുകയും വേണം. ഈ ചുമയ്ക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാകാറുണ്ടോ? വലിയ കോംപ്ലിക്കേഷൻ ഒന്നും സാധാരണയായി ഉണ്ടാകുന്നതായി കാണുന്നില്ല. ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കോംപ്ലിക്കേഷനാണ്. തുടർച്ചയായി ചുമച്ചുകൊണ്ടിരുന്ന നെഞ്ചിനും വയറിനും ഒക്കെ വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആണ് ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ ആയിട്ട് പറയുന്നത്. 2 എന്ന് പറയുന്നത് യൂറിനറി ഇൻകോണ്ടിനൻസ്. അത് തുടർച്ചയായി ചുമയ്ക്കുമ്പോൾ നമ്മുടെ വയറിനുള്ളിലുള്ള പ്രഷർ കൂടുകയും നമ്മൾ അറിയാതെ തന്നെ ചുമയ്ക്കുന്നതോടൊപ്പം തന്നെ യൂറിൻ അറിയാതെ പോവുകയും ചെയ്യുന്നു. ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ്. 3 എന്ന് പറയുന്നത് ക്ഷീണം, ചുമച്ച് ക്ഷീണം അനുഭവപ്പെടുന്നു. ഈ 3 കാര്യങ്ങളാണ് ഏറ്റവും സാധാരണയായി കാണുന്ന കോംപ്ലിക്കേഷൻ. ഇനി വളരെ റെയറായിട്ട് ചുമ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ബോധക്കേടിന് വഴിവെക്കുന്നു, അൺകോൺഷ്യസ് ആകാനുള്ള സാധ്യതയുണ്ട്. വളരെ സിവിയർ ആയിട്ടുള്ള ചുമയാണ്, നിർത്താതെ ചുമക്കുകയാണെങ്കിൽ കണ്ണിനുള്ളിലുള്ള ചെറിയ ബ്ലഡ് വെസൽസ് പൊട്ടിപ്പോകാനും അത് ബ്ലീഡിങ് ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് സാധാരണയായി ചുമ കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്. ഇനി ഈ ചുമ എങ്ങനെയാണ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക? തീർച്ചയായും മരുന്നുകൾ കഴിച്ചാൽ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ലാതെ നമുക്ക് അലർജി കൊണ്ടുണ്ടാകുന്ന ചുമയാണെങ്കിൽ നമ്മൾ ആവി കൊള്ളുക. അസിഡിറ്റി കൊണ്ടുണ്ടാകുന്ന ചുമയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കിടക്കുന്നതിന് മുൻപ് വെള്ളവും ആഹാരവും കഴിക്കാതിരിക്കുക. കാരണം അത് അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ 2 തലയണ വെച്ച് പൊക്കി വെച്ച് കിടക്കുക. അപ്പോൾ ആസിഡ് മുന്നോട്ട് വരാനുള്ള സാധ്യത കുറയുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ചുമ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ചുമയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് അതിൻ്റെ മെഡിസിൻ കഴിക്കുക. ഹോമിയോപ്പതിയിൽ വളരെയധികം ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇറിറ്റേഷൻ ഇങ്ങനെ ഇരുന്നിട്ട് അത് ശ്വാസകോശത്തിൽ പോവുകയും ന്യൂമോണിയോ മറ്റു കാര്യങ്ങളായി മാറാനും സാധ്യതയുണ്ട്. എന്നാൽ 8 ആഴ്ചയ്ക്ക് കൂടുതലുള്ള ചുമയാണെങ്കിൽ തീർച്ചയായും ഡയഗ്നോസിസ് അത്യാവശ്യമാണ്. ഈ 3 മുതൽ 8 ആഴ്ച വരെയുള്ള ചുമയിൽ ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയോ അലർജി ടെസ്റ്റ് ചെയ്യുകയോ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കാരണം കണ്ടെത്താവുന്നതാണ്. എന്നാൽ 8 ആഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ചുമയ്ക്ക് നമ്മൾ ബ്രോങ്കോസ്കോപ്പി പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. നമ്മുടെ ട്രക്കിയോ ബ്രോങ്കിയൽ ട്രീക്കകത്ത് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്നൊക്കെ
ഇത് കാരണം നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ചുമ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് ശ്രദ്ധിച്ച് നമുക്ക് ചുമ എന്ത് കാരണം കൊണ്ടാണ് ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ വൈദ്യസഹായം തേടേണ്ടത് എപ്പോഴാണെന്ന് മനസ്സിലാകുന്നതാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ചുമയെക്കുറിച്ചുള്ള ഏകദേശ രൂപം കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.